ಕಾಸರಗೋಡು ಮಂಗಳೂರು ಕೆಎಸ್ಆರ್ಟಿಸಿ ಬಸ್ ಕಡಿತ, ಪ್ರಯಾಣಿಕರ ಸಂಕಷ್ಟ. ಕಾಸರಗೋಡು ಮಂಗಳೂರು ಅಂತಾರಾಜ್ಯ ಮಾರ್ಗದಲ್ಲಿ ಯಾವುದೇ ಮುನ್ಸೂಚನೆ ಇಲ್ಲದೆ ಕೇರಳ ಕೆಎಸ್ಆರ್ಟಿಸಿ ಬಸ್ ಸಂಚಾರವನ್ನು ಕಡಿತಗೊಳಿಸುತ್ತಿರುವುದು ಪ್ರಯಾಣಿಕರನ್ನ ಸಂಕಷ್ಟಕ್ಕೆ ತಳ್ಳಿದೆ. ಪ್ರತಿ 3 ನಿಮಿಷಕ್ಕೊಂದು ಬಸ್ ಸಂಚರಿಸಬೇಕಾದ ನಿಯಮವಿದ್ದರೂ ಪ್ರಸ್ತುತ 20 ರಿಂದ 25 ನಿಮಿಷಕ್ಕಾದರೂ ಬಸ್ ಸಿಗದ ಸ್ಥಿತಿ ನಿರ್ಮಾಣವಾಗಿದೆ. ಚುನಾವಣೆ ಹಾಗೂ ವಿಷು ಹಬ್ಬದ ಸಂದರ್ಭದಲ್ಲಿ ಸಂಪೂರ್ಣ ಸ್ಥಗಿತಗೊಂಡಿದ್ದ ಸೇವೆ ಈಗಲೂ ಹಳಿ ತಪ್ಪಿದೆ. ಅನಿಯಂತ್ರಿತ ರಜೆ ಹಾಗೂ ಬಸ್ಗಳ ಕೊರತೆಯೇ ಇದಕ್ಕೆ ಕಾರಣ ಎನ್ನಲಾಗುತ್ತಿದ್ದರೂ ಅಧಿಕಾರಿಗಳು ಮಾತ್ರ ಮೌನಕ್ಕೆ ಶರಣಾಗಿದ್ದಾರೆ. ವಿಶೇಷವಾಗಿ ರಾತ್ರಿ 7 ಗಂಟೆಯ ನಂತರ ಮಂಗಳೂರು ಕಡೆಗೆ ಬಸ್ಸುಗಳಿಲ್ಲದೆ ಜನದಟ್ಟಣೆ ಮಿತಿಮೀರುತ್ತಿದ್ದು ಪ್ರಯಾಣಿಕರ ನಡುವೆ ಘರ್ಷಣೆಗಳು ಸಂಭವಿಸುತ್ತಿವೆ. 25 ನಿಮಿಷಗಳ ಬಳಿಕ ಬಸ್ಸು ಬರುವಾಗ ಒಮ್ಮೆಲೆ 2-3 ಬಸ್ಸುಗಳು ಪೈಪೋಟಿ ಸಂಚಾರದಲ್ಲಿ ಆಗಮಿಸುತ್ತಿದೆ. ಇದು ಪ್ರಯಾಣಿಕರಿಗೆ ಸಮಸ್ಯೆಯನ್ನು ಸೃಷ್ಟಿಸುವುದರ ಜೊತೆಗೆ ಅಪಘಾತಕ್ಕೂ ಕಾರಣವಾಗುತ್ತಿದೆ. ವಾರಗಳಿಂದ ಈ ಬದಲಾವಣೆ ಮುಂದುವರಿಯುತ್ತಿದ್ದರೂ ರಾಜಕೀಯ ಪಕ್ಷಗಳು, ಸಂಘಟನೆಗಳು ಧ್ವನಿ ಎತ್ತದಿರುವುದು ದುರಂತ ಎಂದು ತೂಮಿನಾಡು ಆಟೋ ಚಾಲಕ ರವೀಂದ್ರ ಶೆಟ್ಟಿ ಅಸಮಾಧಾನ ವ್ಯಕ್ತಪಡಿಸಿದ್ದಾರೆ. ಕೂಡಲೇ ಹೆಚ್ಚುವರಿ ಬಸ್ ನಿಯೋಜಿಸಿ ಸಾರ್ವಜನಿಕ ಸಂಕಷ್ಟ ನೀಗಿಸುವಂತೆ ಅವರು ನಾಗರಿಕರ ಪರವಾಗಿ ಆಗ್ರಹಿಸಿದ್ದಾರೆ. കാസർഗോഡ് മാംഗ്ലൂർ പോകുന്ന KSRTC ബസ് ഇന്ന് കുറേ കുറവായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് കാസർഗോഡ് വന്ന് ഒരു 3 മിനിറ്റ് ഒരിക്കൽ പോകുന്ന ബസ് ഇന്ന് 20 മിനിറ്റ് 25 മിനിറ്റ് ഒരിക്കൽ ഒന്ന് ബസ് വന്നോണ്ടുണ്ട്. അത് എന്ത് വിഷയമെന്ന് നമുക്ക് അറിയില്ല. പക്ഷേ അവിടുത്തെ ഡ്രൈവറിൻ്റെ കുറവോ അല്ല ബസ്സിൻ്റെ കുറവോ എന്നൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ഈ ഇവിടെ കുറേ ആൾക്കാർ ഈ കാത്തിട്ട് കുറേ ഇവിടെ ചില ടൈമിൽ കലട്ടാണ്. പക്ഷേ ഈ റൂട്ടിൽ പോകുന്ന ബസ്ക്ക് ശരിയായിട്ട് ലോക്കൽ ബസ്സില്ല. പക്ഷേ ഈ കാത്തിരിക്കുന്ന കുറേ ആളുണ്ട്. അതിന് വേണ്ടിയിട്ട് KSRTC ബസ് 25 മിനിറ്റിന് ഒരിക്കൽ പോകുന്ന ബസ്സിന് 3 മിനിറ്റ് പോകുന്ന നിയമം ഉണ്ടായാലും 25 മിനിറ്റ് ഒരു ബസ് വന്നാലും അതിൻ്റെ അപ്പുറം 3 ബസ് വന്നുകൊണ്ടുണ്ട്. അതിന് 3 മിനിറ്റ് ഒരിക്കൽ വരുന്ന പോലെ ആക്കിയിട്ട് പിന്നെ ഇവിടെ പറയുന്ന ബസ്സില്ല എന്ന് പറയുന്ന ഒരു ഇത് ന്യൂസുണ്ട്. ആൾക്ക് അതിന് ഡ്രൈവർ ഇല്ലയെന്ന്. പക്ഷേ ഇതിനെ എത്ര പേ ഇതിനെ സുധാരിക്കണം. അല്ലാതെ ഇത് വിഷു വേറെ ഇങ്ങനത്തെ ഫംഗ്ഷന് വരുമ്പോൾ ഒരേ ആൾക്കാർ ഭയങ്കര വിഷമം ഉണ്ടാകുന്നു. ചില ടൈമിൽ ഇവിടെ അടിയും ഉണ്ടാവുന്നു ഈ ബസ്സിൻ്റെ ഇതിന് വേണ്ടി. അതിന് വേറെ ലോക്കൽ ബസ്സില്ല. ഇതിനെ കാത്തിരുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ മാംഗ്ലൂർ ബസ് KSRTC കരിയായിട്ട് പായുന്നുണ്ട്. പക്ഷേ നമ്മളെ കേരള KSRTC ഈ റൂട്ടിൽ കറക്റ്റായിട്ട് പായുന്നില്ല. അത് എന്താണ്? അതിന് വേണ്ടിയിട്ട് ഈ 3 മിനിറ്റ് ഒരിക്കൽ പായുന്ന ബസ് എത്ര പേ 3 മിനിറ്റ് ഒരിക്കൽ ഒരു ബസ് പായുന്ന പോലെ ഈ KSRTC പായിക്കണമെന്ന് പറയാനായിട്ട് ഞാൻ എല്ലാവരുടെ പരമായിട്ട് ഞാൻ പറയുന്നു.